തിരുവോണ ദിവസമായ ഇന്ന് എല്ലാവരും വിഭവസമൃദ്ധമായ സദ്യ കഴിച്ച് ഓണം ആഘോഷിക്കുമ്പോൾ ജലപാനം പോലും ഉപേക്ഷിച്ച് ഉപവാസം അനുഷ്ഠിക്കുകയാണ് ആറന്മുളയിലെ 9 നമ്പൂതിരി ഇല്ലങ്ങളിലെ കാരണവന്മാർ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തങ്ങളുടെ കുടുംബത്തിലെ കാരണവന്മാർക്ക് പറ്റിയ തെറ്റിന്റെ പ്രായശ്ചിത്തമായാണ് ഇവരുടെ ഈ ഉപവാസം. പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു ഓണക്കാലം ഏക്കർ കണക്കിന് പാടശേഖരങ്ങളിൽ തെക്കേടത്തിലത്തിന് നെൽകൃഷിയുള്ള സമയം. ഇവിടെ നിന്ന് കൊടുക്കുന്ന നെല്ലുകുത്തി അരിയാക്കിയാണ് കുടിയാന്മാർ ഓണം ആഘോഷിച്ചിരുന്നത്. തിരുവോണ സദ്യയ്ക്കായി കുടിയാന്മാർക്ക് നെല്ലളന്നു കൊടുക്കുന്നത് ഉത്രാട ദിനത്തിലാണ്. പതിവ് പോലെ എല്ലാ കുടിയാന്മാർക്കും നെല്ല് വിതരണം ചെയ്ത ശേഷം ഇല്ലത്തിൻ്റെ പടിപ്പുര അടച്ചു. നെല്ല് മേടിക്കാനായി താമസിച്ചെത്തിയ സ്ത്രീ അടച്ച പടിപ്പുരയിൽ കൊട്ടിവിളിച്ചു. കനത്ത മഴ പെയ്തിരുന്നതിനാൽ സ്ത്രീയുടെ വിളി ആരും കേട്ടില്ല. തിരുവോണ പുലരിയിൽ പടിപ്പുര തുറന്നവർ കണ്ടത് ഓണസദ്യയ്ക്ക് നെല്ല് വാങ്ങാനായി മുറവുമായി എത്തിയ സ്ത്രീയുടെ മരവിച്ച മൃതദേഹമാണ്. തുടർന്ന് പ്രായശ്ചിത്തമെന്നോണം കുടുംബത്തിലെ കാരണവന്മാർ എല്ലാ തിരുവോണനാളിലും ഉപവസിച്ചു തുടങ്ങി. സുബ്രഹ്മണ്യം മൂസത്തിന് ഇത് 24 വർഷത്തെ ഉണ്ണാവൃതമാണ്. കുടുംബത്തിൽ എല്ലാവരും പരിപ്പും പപ്പടവും പായസവും എല്ലാം കൂട്ടി മൃഷ്ടാന്നം ആഹാരം കഴിക്കുമ്പോൾ അതാത് കുടുംബങ്ങളിലെ കാരണവന്മാർ ജലപാനം പോലും കഴിക്കാതെ ശുദ്ധോപവാസം അനുഷ്ഠിക്കുന്നത് മതിയായ പ്രായശ്ചിത്തമാണോ എന്ന് നോക്കിയതിൽ രാശി ഉത്തമമായി കണ്ടു. പടിപ്പുരയ്ക്ക് മുന്നിൽ മരിച്ചു കിടന്ന ആ സ്ത്രീയുടെ ഓർമ്മയ്ക്കായി കുടുംബക്ഷേത്രത്തിന് മുന്നിലെ ആൽത്തറയിൽ ഇവരുടെ പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. ക്യാമറമാൻ ഷമീർ പത്തനാപുരത്തിനൊപ്പം എസ് ശ്യാംകുമാർ, റിപ്പോർട്ടർ പത്തനംതിട്ട.